இப்போ குண்டு இல்ல விட எங்க தலைவர குண்டான்னு சொன்ன உன் தலை இருக்காது தலையை சீவிடுவேன். പോയിരാ. ആരവരൊക്കെ? ജീവിച്ചിരിക്കുന്ന ഇറച്ചിക്കടകൾ എന്ത് ചെയ്യാം? ഹതഭാഗ്യരായ ഇവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല. അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല. എന്റെ ഗുണ്ടാക്കൂരുണ്ടായിരുന്ന നോവലിൽ ഇവരുടെ കഥന ഞാൻ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഞാൻ മനോഹരൻ. നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം? എന്ത്? നീ മനോഹരനാണെന്ന്. അയ്യോ, എന്റെ പേര് മനോഹരൻ എന്നാണ് പറഞ്ഞത്. ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി. വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു? ഇവര് ഞങ്ങളുടെ അയൽക്കാരാ. കാണണമെന്ന് പറഞ്ഞ് വന്നതാ. വാട്ട് വർക്ക്? നോവലിസ്റ്റ് ആണ്. ഓ, അതൊരു ജോലിയാണ്. ഇവനെന്ത് പറ്റി? ഇതിനെ പ്രണയചേഷ്ടകൾ എന്ന് പറയും. പ്രണയം നോക്കുമ്പോൾ കവിതാക്കൾ പരിസരം മറക്കും. കല്യാണം കഴിയും വരെ ഇത് തുടരും. അതിനുശേഷം പ്രേമിക്കുന്നവരെ കണ്ടാൽ ഇവർ ആറ്റി ഓടിക്കും. അതല്ലേ മാതാപിതാക്കൾ പ്രണയത്തെ എതിർക്കുന്നത്. എന്റെ കന്നിമാസത്തിലെ കവിതാക്കൾ എന്ന പുസ്തകം വായിച്ചിട്ടില്ലേ? എനിക്കത് ശീലമില്ല. എനിക്കില്ല. ഞാൻ പിന്നെ വിളിക്കാം. എന്താ മാഷ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തെന്താ? ഏട്ടനറിയാലോ അച്ഛന്റെ സ്വഭാവം. കൃഷ്ണമാമയാണെങ്കിൽ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് കയറ് പൊട്ടിക്കുക. പിന്നെ എന്റെ സുഗുണേട്ടനായിട്ട് കണ്ടിട്ടില്ലല്ലോ. ഇല്ല. കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും സ്വഭാവം അത്ര നന്നൊന്നും അല്ല കേട്ടോ. പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടാന്ന് ആരും മനസ്സിലാക്കാത്തതാ. രുക്കുമോളെ മൂത്താളിയും വന്നു പറഞ്ഞ എന്തേടി? ഞാനല്ല. പോയ ആണുങ്ങളെ തടയണ്ട. നിങ്ങളൊക്കെ ഗുണ്ടകളാ? ഞങ്ങളൊക്കെ ഒരുപാട് പേരെടുത്ത ഗുണ്ടകളാ. നിങ്ങളുടെ നാട്ടിൽ ഗുണ്ടകളാണല്ലേ പേരെടുക്കുന്നത്? നിങ്ങൾക്ക് പേരെടുത്ത പോരെ, വെറുതെ എന്തിനാ? ഇതാണോ നിന്റെ സുഗുണൻ? 100% അതേളിയാ ഇടിവെട്ട് സുഗുണൻ. നീ എന്തിനാ എന്നെ കണ്ടപ്പോ ഓടിയത്? ഓടിയതല്ല, ജസ്റ്റ് ജീവനും കൊണ്ട് ഓടിയതാ. അളിയന് ഓർമ്മ കാണില്ല, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പണ്ട് കേരള ബോർഡറിലെ അളിയന്റെ സ്പിരിറ്റ് ലോറി പിടിക്കേണ്ട ഗതികേട് വന്നപ്പോ അളിയന്റെ അവിടുത്തെ ഗുണ്ടകൾ എന്നെ കുനിച്ചേർത്ത് കുണിതൊഴിച്ചളിയാ. ആ പരിചയത്തിൽ ഓടിയതല്ലേ. നിനക്കാരാടാ ഇടിവിട്ട് സുഗുണെന്ന് പേരിട്ടത്? അതിലൊരു ഗുണ്ട എന്നെ പിടിച്ച് കുനിച്ചേർത്തിയിട്ട് ഇവിടെ ഒരു ഇടി ഇവിടെ ഒരു വെട്ടും തന്നളിയാ. അത് കണ്ടുകൊണ്ടിരുന്ന പോലീസുകാരിട്ട പേരാ ഇടിവെട്ട് സുഗുണനെന്ന്. അയ്യോ, എന്നെ പൊന്നളിയാ, എന്നെ കൊല്ലരുത്, ഞാൻ പാവോട്. ഞാൻ വേണമെങ്കിൽ ഇവളെ ഉപേക്ഷിച്ച് വേറെ പെണ്ണിനെയും കെട്ടി എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിച്ചോളാം. ഇവളെ ഉപേക്ഷിച്ച കൊന്നാളെ തന്നെ. ഉപേക്ഷിക്കില്ലളിയാ.